गिरिवरधारी यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यमुनतीरावनचारि हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे जय प्रभुपदा जय प्रभुपदा जय प्रभुपदा जय प्रभुपदा निताय गौर हरि बोल हरि बोल निताय गौर हरि बोल ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഈ ബാച്ചിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്തവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പൊ എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എളുപ്പമായിരിക്കും. ഈ ലെവല് ഈ ബാച്ച് 3-4 വട്ടമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് മാതാജിമാരും പ്രഭുക്കന്മാരും ഉണ്ട്. അപ്പൊ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഹരേ കൃഷ്ണ. ഇതിലിപ്പം ഉമാദേവി മാതാജി ഉണ്ട്, വിപിൻ പ്രഭു ഉണ്ട്, വേണുഗോപാൽ പ്രഭുജി ഉണ്ട്, സുരേഷ് പ്രഭു. ഓക്കെ, കുറച്ചുപേരെ എനിക്കറിയാം. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നാനാശാസ്ത്രവിചാരണൈകനിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാനുവിന്ദ വചനാനത്തേന മന്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ഇന്ന് ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാണ്. അപ്പോ ഉപദേശാമൃതം രചിച്ചത് ആരാണ്? കഴിഞ്ഞ ക്ലാസ്സില് ഉമാദേവി രൂപ ഗോസ്വാമിയാണ്. ഈ രൂപ ഗോസ്വാമിയാണ് ഉപദേശാമൃതം രചിച്ചത്. അപ്പോ നമുക്കിവിടെ 11 ശ്ലോകങ്ങളാണുള്ളത്. അതില് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് നടക്കാം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരമുപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരൗപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരൗപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേന ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. അപ്പൊ ഇവിടെ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. വേഗം എന്ന് പറഞ്ഞാൽ ഇവിടെ വേഗത അല്ല, വേഗമാണ്. വേഗം എന്നുള്ള വാക്കാണ് ഇവിടെ ടൈപ്പ് ചെയ്തപ്പോ ഉള്ള മിസ്റ്റേക്ക് ആണ്. വാചോ വേഗം, മനസ്സ ക്രോധ വേഗം. അപ്പൊ ഇവിടെ തന്നെ 3 കാര്യങ്ങളിലെ വേഗം പറയുന്നുണ്ട്. വാചോ വാക്കുകളുടെ വേഗം. വേഗം എന്ന വാക്കിന്റെ അർത്ഥം തൃഷ്ണ.
നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ള അതിയായിട്ടുള്ള ത്വര, ആ ഒരു കാര്യം ചെയ്യാനുള്ള ത്വര. അപ്പൊ ആദ്യത്തത് വാച്ചോ, സംസാരിക്കാനുള്ള വാസന, അതാണ് വാച്ചോ, നമ്മളെ വാക്കുകൾ, സംസാരിക്കാനുള്ള ത്വര. മനസ്സ്, ക്രോധ, വേഗം, മനസ്സിന്റെയും ക്രോധത്തിന്റെയും ത്വര. മനസ്സിന്റെ ത്വരകൾ, കോപത്തിന്റെ ത്വര. കോപം എന്ന് പറഞ്ഞാൽ ക്രോധം, ക്രോധം എന്ന് പറയുമ്പോൾ കോപത്തിന്റെ ത്വര. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് വാക്ക്, മനസ്സ്, ക്രോധം. ഇനി അടുത്തത് ജിഹ്വ, വേഗം, ഉദര ഉപസ്ഥ വേഗം. ജിഹ്വ, ജിഹ്വ എന്നാൽ നാവ്, നമ്മളുടെ നാക്കിന്റെ ത്വര, നാവിന്റെ ത്വര. ജിഹ്വ വേഗം, വേഗം എന്ന് പറഞ്ഞാൽ ത്വര. ഉദര ഉപസ്ഥ, ഇവിടെ രണ്ട് വാക്കുകൾ പറയുന്നു. ഉദരം, ഉദരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ മലയാളം വാക്കുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. ഉദരം, വയറ്, വയറ്, ഉദരം, വയറിന്റെ. ഉപസ്ഥ, ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. അപ്പൊ വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വര. അപ്പൊ 6 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഏതൊക്കെയാണ്? വാക്ക്, അതായത് സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, ക്രോധം, ദേഷ്യം, കോപം, അതിന്റെ ത്വര, ജിഹ്വ, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവ്, നാവിന്റെ ത്വര, ഉദരം, വയറിന്റെ ത്വര, ഉപസ്ഥ, ജനനേന്ദ്രിയത്തിന്റെ ത്വര. അപ്പൊ ഈ 6 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഏതാൻ വേഗാൻ, ഏതാൻ വേഗാൻ, അതാണ് ഏതാൻ വേഗാന്യോ. ഏതാൻ വേഗാൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ത്വരകളെയെല്ലാം, ഏതാൻ വേഗാൻ, ഈ പറഞ്ഞ ത്വരങ്ങളെയെല്ലാം, യോ, യോ എന്ന് പറഞ്ഞാൽ യാതൊരുവനാണോ, വിഷഹേദ ധീരഹ, വിഷഹേദ എന്ന് പറഞ്ഞാൽ സഹിക്കുന്നവൻ. ഈ പറഞ്ഞ 6 ത്വരകളെ ആരാണോ സഹിക്കുന്നവൻ, അവൻ ധീരനാണ്. ആ ധീരനായിട്ടുള്ള വ്യക്തി എങ്ങനായിരിക്കും? സർവം അപീമാം പൃഥ്വീം സ ശിഷ്യാത്. സർവം അപി, സർവാമിപാം, സർവാമപീമാം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി, സർവാമപീമാം എന്ന് പറഞ്ഞാൽ മുഴുവൻ, സർവവും, സർവവും പൃഥ്വിയും, അപ്പൊ ഈ ഭൂമി മുഴുവനും സ ശിഷ്യാത്, ശിഷ്യന്മാരെ ആക്കാൻ കഴിവുള്ളവനാണ്. ഈ ഭൂമിയിലുള്ള എല്ലാരെയും ശിഷ്യത്വപ്പെടുത്താൻ കഴിവുള്ളവനായിരിക്കും. അപ്പൊ ഈ 6 ത്വരകളെ ആർക്കാണോ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, സഹിക്കാൻ കഴിയുന്നവൻ, അല്ലെ അതിനെ അടക്കാൻ കഴിയുന്നവൻ, അവൻ ധീരനാണ്. ആ ധീരനായിട്ടുള്ള വ്യക്തിക്ക് ഭൂമിയിൽ മുഴുവൻ, ഭൂമിയിൽ മുഴുവനും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ കഴിവുള്ളവനായിരിക്കും. അതാണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ആവശ്യങ്ങൾ, കോപത്തിന്റെ പ്രവർത്തനങ്ങൾ, നാവിന്റെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും പ്രേരണകൾ എന്നിവ സഹിക്കാൻ കഴിയുന്ന ശാന്തനായ ഒരു വ്യക്തി ഗുരുതുല്യനും ലോകമെമ്പാടും ശിഷ്യരെ സ്വീകരിക്കാൻ യോഗ്യനുമാണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പോ ഈ ഒരു ശ്ലോകം, ഇതിന്റെ ഭാവാർത്ഥത്തില് പ്രഭുപാദർ ആദ്യം തുടങ്ങുന്നത് ഭാഗവതത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലാണ് അദ്ദേഹം തുടങ്ങുന്നത് ഭാവാർത്ഥം. അപ്പൊ അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയുകയില്ലെങ്കിൽ ജനങ്ങൾ എന്തിനാണ് പിന്നെ പ്രായച്ചിത്തങ്ങൾ ചെയ്യുന്നത്? അപ്പൊ പ്രായച്ചിത്തം ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നു. കാരണം അവര് പ്രായച്ചിത്തം ചെയ്താലും വീണ്ടും വീണ്ടും അതേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കള്ളൻ, നമ്മൾ 4 തരത്തിലുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാര് കേട്ട് പഠിക്കും, ചിലര് കണ്ടാലേ പഠിക്കത്തുള്ളൂ, ചിലര് കൊണ്ടാലേ പഠിക്കും. പിന്നെ 4മത്തെ കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെങ്ങനെയായിരിക്കും? കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കാത്തവർ. അപ്പൊ ഒരു കള്ളൻ മോഷണം ചെയ്യുന്നത് തെറ്റാണ്, മോഷ്ടിച്ചാൽ ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളവർ അത് ചെയ്യില്ല. 2മത്തെ തരം ആൾക്കാർ ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് അവരൊരു കള്ളനെ പിടിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ അത് നിർത്തും. അവര് കുറച്ചുകൂടെ മൂഢരാണ്. കാരണം ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി കേട്ട് മനസ്സിലാക്കുമ്പോഴേ അവൻ ആ പ്രവൃത്തി ചെയ്യില്ല. കേട്ട് അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ
ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി കേട്ട് മനസ്സിലാക്കുമ്പോഴേ അവന് ആ പ്രവൃത്തി ചെയ്യില്ല. എന്നാൽ ബുദ്ധി കുറഞ്ഞവരാണ്, ഇല്ല ഞാൻ കണ്ടേ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് അവൻ കണ്ട് മനസ്സിലാക്കുന്നു. എന്നാൽ മന്ദബുദ്ധികളായിട്ടുള്ളവർ അവർ അനുഭവിച്ചാലേ മനസ്സിലാക്കൂ. അനുഭവിച്ചാൽ അവര് കള്ളം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, കള്ളം ചെയ്തവനെ പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാലും അവന് കള്ളത്തരം ചെയ്യാനുള്ള ത്വര, അവന് ഉടനെ ഏഹ്, ഇതെല്ലാം പോലീസ് പിടിക്കും എന്ന് അറിഞ്ഞാലും അവൻ കള്ളത്തരം ചെയ്യുന്നു. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലിട്ടു. കുറച്ചു നാള് കഴിഞ്ഞ് അവനെ വെളിയിൽ വിട്ടു. അപ്പൊ അവൻ എന്തായിരിക്കും ചെയ്യേണ്ടത്? ശരിക്കും ജയിലിൽ കൊണ്ടിട്ട എന്തിനാണ്? അവൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ്, അതൊരു പ്രായശ്ചിത്തമാണ്. അവൻ ചെയ്ത തെറ്റിനുള്ള ഒരു പ്രായശ്ചിത്തം എന്നേ അതിന്റെ ജയിലിൽ കൊണ്ടിട്ടു. ഇനി തിരിച്ചു പോകുമ്പോ അവൻ അത് തെറ്റ് വീണ്ടും ആവർത്തിക്കരുത്, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവൻ എന്ത് ചെയ്യും? പുറത്തു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതേ തെറ്റ് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതാണ് മൂഢരായിട്ടുള്ളവർ. അവരെ എത്ര കണ്ടാലും കേട്ടാലും എത്ര അനുഭവിച്ചാലും പഠിക്കാത്തവർ. അപ്പൊ പരിശുദ്ധ മഹാരാജാവ് ഇതേക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഗജത്തിന്റെ സ്നാനത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതെന്താണ് ഗജത്തിന്റെ സ്നാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഹരേ കൃഷ്ണ. ഗജം പിന്നെ വിപിൻ കുളിച്ച ആന പിന്നെ കുളിച്ചാ പിന്നെ കേറിയ അപ്പൊ മണ്ണ് വാരി മേലിടും. ആ അതെ മാതാജി, ഓക്കെ. നമുക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്ക് അവസരം കൊടുക്കാം. അപ്പൊ അവര് പറഞ്ഞിട്ട് നമുക്ക് പറയാം. അതാണ് ഞാൻ ഹാൻഡ് റൈസ് ചെയ്യാൻ പറഞ്ഞത്. ഇപ്പൊ 3 പേരെ ഹാൻഡ് റൈസ് ചെയ്തിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ചെയ്യുന്നത്? ആന എന്താ ചെയ്യാ? ആന കുളിച്ച് കഴിഞ്ഞ് പുറത്തോട്ട് കയറുമ്പോൾ വീണ്ടും മണ്ണ് വാരി അതിന്റെ ദേഹത്തോട്ട് ഇടും. വീണ്ടും മണ്ണ് വാരി ദേഹത്തിടും അല്ലെ? അപ്പൊ ആന പുഴയിൽ പോയി നല്ല വെടിപ്പായിട്ട് കുളിക്കും. എന്നിട്ട് കരയിൽ വന്നിട്ട് വീണ്ടും മണ്ണ് വാരി ദേഹത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കുളിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ആ കുളിച്ചുകൊണ്ട് എന്ത് ഫലം? അതുപോലെ നമ്മൾ ചെയ്യാറുണ്ട്. നമുക്കറിയാം ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പാപങ്ങളെ എല്ലാം നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. എന്നിട്ട് നാമം ജപിക്കുകയും ചെയ്യും. അപ്പുറത്തെ വഴിയിൽ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കും. ഈ എന്താണ്, സിഗരറ്റ്, മദ്യം, പിന്നെ അനാവശ്യമായിട്ടുള്ള യമനിയമങ്ങളൊന്നും പാലിക്കാതെ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യും. പക്ഷെ നമ്മൾ നാമം ജപിക്കുന്നുണ്ട്. അപ്പൊ അതും ഇതുമായിട്ട് സാമ്യമില്ലേ? നാമം ജപിക്കുമ്പോ കത്തിച്ച് കളയുമല്ലോ പാപത്തിനെ. എന്നാൽ ഞാൻ പാപം ചെയ്തുകൊണ്ടേയിരിക്കും, പാപത്തിനെ കത്തിക്കുകയും ചെയ്യും. അതാണ് ഗജത്തിന്റെ സ്നാനം പോലെ. അങ്ങനെ ചെയ്തിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? കൂടാതെ ക്രിസ്ത്യൻസ് എന്താണ് ചെയ്യുന്നത്? അവര് പള്ളിയിൽ പോയിട്ട് അച്ഛനോട് കുമ്പസരിച്ചിട്ട് പിന്നെ അവര് ആ തെറ്റ് തന്നെ വീണ്ടും ചെയ്യും അല്ലെ? ശനിയാഴ്ച പള്ളിയിൽ അച്ഛന്റെ അടുത്ത് പോവും. അവിടെ പോയി ഞാൻ ഇന്ന തെറ്റുകൾ ചെയ്തു. അപ്പൊ അവരെ വിശ്വാസം അനുസരിച്ച് കുമ്പസരിച്ചു കഴിഞ്ഞാൽ ആ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി കളഞ്ഞു എന്നാണ് വിശ്വാസം. അങ്ങനെ കുമ്പസരിച്ചു. പിറ്റേന്ന് ഞായറാഴ്ച തൊട്ട് വീണ്ടും എന്താ ചെയ്യുക? ഞായറാഴ്ച പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു, തിങ്കളാഴ്ച തൊട്ട് വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കും. എന്നിട്ട് വീണ്ടും അടുത്ത ആഴ്ച പോയി അച്ഛന്റെ അടുത്ത് പറഞ്ഞ് കുമ്പസരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെയും ഗജത്തിന്റെ സ്നാനത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. അവര് തെറ്റ് ചെയ്യുന്നു, അപ്പോ പാപങ്ങൾ ചെയ്യുന്നു. ആന കുളിച്ചു കഴിഞ്ഞ് വന്നാലും മണ്ണ് ദേഹത്ത് വാരിയിടുന്നത് പോലെ പാപം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ചിലർ ഹരിനാമ സങ്കീർത്തനം ചെയ്യുന്നു. ഇത് പാപപ്രവർത്തനത്തിനുള്ള ത്വര കുറയ്ക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ പാപത്തിൽ നിന്ന് നമ്മളിങ്ങനെ മുക്തി നേടാനായിട്ട് ചിലര് പറയും ഞാൻ ഈ തെറ്റ് ചെയ്തു, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ചില ജ്യോത്സ്യന്മാര് പറയും നിങ്ങൾ ഇന്ന ക്ഷേത്രത്തിൽ പോയി ഈ പൂജകൾ ചെയ്താൽ മതി, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകും എന്ന് പറഞ്ഞ് ഓരോ പാപത്തിന് പ്രായശ്ചിത്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. നമ്മൾ അങ്ങനെ ചെയ്താലും നമ്മൾ ആ തെറ്റ് ചെയ്യാതിരിക്കുന്നില്ല, വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പ്രായശ്ചിത്തം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മളുടെ ഉള്ളിലുള്ള ആ ആഗ്രഹം, ആ ഡിസയർ, അങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള ത്വര, അതിനെയാണ് ഇല്ലാതാക്കേണ്ടത്. അല്ലാതെ അതിന് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടെന്ന് ഇരുന്നാൽ ഒരു പ്രയോജനമില്ല. അപ്പൊ ഈ ചോദ്യം പരിശുദ്ധ മഹാരാജാവ് തന്റെ ആധ്യാത്മിക ഗുരുവിനോട് ചോദിക്കുന്നു. ആരാണ് പരിശുദ്ധ രാജാവിന്റെ ഗുരു? 7 ദിവസം അദ്ദേഹം ആരിൽ നിന്നാണ് ഭാഗവതം കേട്ടത്? സുഖഗോസ്വാമി. ശുകദേവ ഗോസ്വാമി. അതെ, ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് പരിശുദ്ധ രാജാവ്. അപ്പൊ അദ്ദേഹം പറയും, വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഉത്തരം, ഇതിനുള്ള പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ഈ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ത്വരയെ ഇല്ലാതാക്കണം. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണാവബോധത്തെ ഉണർത്തണം. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണാവബോധമുണ്ട്. അതിങ്ങനെ ഡോർമെന്റ് ആയിട്ട് ഉള്ളിൽ കിടക്കുകയാണ്. അതിനെ ഉണർത്തണം. അങ്ങനെ ശരിയായ ജ്ഞാനത്തിലേക്ക്, ശരിയായ അറിവിലേക്ക് കടന്നു വരിക. അതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അല്ലാതെ നമ്മൾ കർമ്മകാണ്ഡം പോലെ എന്ത് ചെയ്താലും, ഏത് യജ്ഞങ്ങളും ഏത് പൂജ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളുടെ ഉള്ളിലുള്ള കൃഷ്ണാവബോധത്തെ ഉണർത്തി യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവന്നാലേ നമുക്ക് അതിന് പ്രായശ്ചിത്തമാവുകയുള്ളൂ. തെറ്റ് ചെയ്യാനുള്ള ത്വര നമുക്ക് ഇല്ലാതാവും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ഈ കൃഷ്ണാവബോധത്തെ ഉണർത്തി ജ്ഞാനത്തിൽ വരുത്താനായിട്ട് നമ്മൾ ചില തപശ്ചര്യകൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് നമ്മളുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം. സത്യസന്ധമായിട്ട് ആധ്യാത്മിക ഗുരു പറയുന്ന കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പാലിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ ആഗ്രഹങ്ങൾ, ആ ത്വരയെ തന്നെ പിഴുതെറിയാനുള്ള ശക്തിയാണ് കൃഷ്ണാവബോധത്തിനുള്ളത്. അപ്പൊ ഇത് എങ്ങനെ സാധിക്കും? നമ്മളിപ്പോ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനായിട്ട് ഞാൻ ഇനി ആരോടും ഭൗതികമായിട്ടുള്ള ഒന്നുമായിട്ട് ബന്ധപ്പെടില്ല, ഏകാന്തമായിട്ട് കാട്ടിൽ പോയിട്ട് എല്ലാരിൽ നിന്നും അകന്ന് അവിടെ ഇരുന്ന് തപസ് ചെയ്യാം, ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളൊക്കെ കാട്ടിൽ പോയി വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് പോകാനാണോ? നമ്മുടെ കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൂടെ ഭക്തി. നമ്മൾ അതിന് എന്താ ചെയ്യേണ്ട? ഈ ഒരു യുഗത്തില് നമ്മൾ കാട്ടിൽ പോയി ചെയ്യുന്നതൊന്നും ഈ യുഗത്തിൽ പ്രാക്ടിക്കൽ അല്ല. ഈ യുഗത്തിൽ അത് ചെയ്താൽ നടക്കില്ല. കാരണം നമ്മൾ അത്രയും നമ്മളുടെ ഇന്ദ്രിയങ്ങള് പൊല്യൂട്ടഡ് ആണ്. നമ്മളുടെ ത്വരയൊന്നും ഒറ്റയ്ക്കിരുന്നാൽ മാറില്ല. അതിനാണ് ഭഗവാൻ നമുക്ക് ആധ്യാത്മിക ഗുരുവിനെ തന്നിട്ടുള്ളത്. അപ്പൊ ഗുരുവിന്റെ ശിക്ഷണത്തിൽ ഗുരു നമ്മളെ നിർദ്ദേശിക്കും. ഈ ഭൗതിക ലോകത്ത് ഇതിന്റെ എല്ലാം നടുവിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കൃഷ്ണാബോധം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഗുരുവിന്റെ നിരീക്ഷണത്തിൽ അദ്ദേഹം പറയുന്ന നമുക്ക് ഉപദേശിക്കുന്ന പ്രകാരം നമ്മളെ മനസ്സിനെയും മറ്റെല്ലാത്തിനെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിക്കണം. അപ്പൊ ഈ ഗുരു പറഞ്ഞിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ നാമം ജപിക്കണം. 4 യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം. 4 യമനിയമങ്ങൾ പാലിക്കുക, ഗുരുവിന്റെ നിർദ്ദേശം അനുസരിക്കുക. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ കൃഷ്ണാബോധത്തെ ഉണർത്താൻ കഴിയും. അല്ലാതെ നമ്മൾ കഠിനമായിട്ടുള്ള തപശ്ചര്യകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പമായിട്ടുള്ള നാമം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഈ നാമം ജപിക്കുക. 4 യമനിയമങ്ങൾ. 4 യമനിയമങ്ങൾ ഏതൊക്കെയാണ്? യമനിയമങ്ങൾ ഉമാദേവി മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ചായ, കാപ്പി, ലഹരി പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക. ആ പിന്നെ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. പിന്നെ അന്യബന്ധങ്ങളിൽ പോവാതിരിക്കുക. ആ. പിന്നെ ചൂതുകളിയിലൊന്നും ഗാംബ്ലിംഗ് ചെയ്യാതിരിക്കുക. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പാലിക്കുക. ഇത് പാലിക്കുക. പിന്നെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നാമം ജപിക്കുക, ഭഗവാനെ സേവനം ചെയ്യുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരും. ഇവയൊക്കെ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ ഇതിന്റെ ഈ ത്വരയെ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ശ്രീല രൂപ ഗോസ്വാമി നമുക്ക് വളരെ എളുപ്പമായിട്ട് എങ്ങനെ നമ്മളുടെ ഈ 6 ത്വരകളെ നിയന്ത്രിക്കാമെന്നും അദ്ദേഹം എല്ലാത്തിനും സൊല്യൂഷനും തന്നിട്ടുണ്ട്. വാക്ക്, നമ്മളുടെ മനസ്സ്, ക്രോധം, ഉപസ്ഥ, ജിഹ്വ, ഉദരം, ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള വഴിയും രൂപ ഗോസ്വാമി ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തേത് അപ്പോ ശുദ്ധമായ അറിവിലേക്ക് വരിക, നിഗൂഢമായ യോഗമാർഗത്തിലൂടെ ജ്ഞാനം ലഭിക്കുക, ഭക്തിയോഗം. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഭക്തി യോഗത്തിലാണ് വരുന്നത്. യമനിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ സേവിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതെല്ലാം ഭക്തിയോഗത്തിൽ വരുന്നു. അപ്പൊ ഈ ഭക്തിയോഗമാണ് നമ്മളുടെ ഈ പ്രായശ്ചിത്തം, യഥാർത്ഥ പ്രായശ്ചിത്തം.
അല്ലാതെ മറ്റേത് ചെയ്താലും അത് നമ്മളുടെ ത്വരയെ ഇല്ലാതാക്കുന്നില്ല. നമ്മളുടെ ഉള്ളിലെ ആ കൃഷ്ണാബോധം, ആ ശുദ്ധമായ അറിവിലേക്ക് കൊണ്ടുവരിക, ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണാബോധത്തെ ഉണർത്തുക. അങ്ങനെ ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്നാണ് നമുക്ക് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ നോക്കാം, വാച്ചോ വേഗം. നമ്മളുടെ വാക്കിനെ നിയന്ത്രിക്കുക. വാക്കെന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള ത്വര. എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കിട്ടിയാൽ മതി, അമിതമായി സംസാരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ അമിതമായി സംസാരിക്കുന്നവരെയാണ് കൂടുതൽ ആൾക്കാർ പ്രിയങ്കരമായിട്ടുള്ളത്. അവർ നല്ല സംസാരിക്കും. ഇപ്പൊ ഒരു TV ഓൺ ചെയ്താൽ തന്നെ ആങ്കേഴ്സ്, ഒരു ഒരു ചാനലില് ഒരു ആങ്കർ ആയിട്ടുള്ളവർക്ക് സംസാരിക്കാൻ കഴിവുള്ളവരെയാണ് അതിലെടുക്കുക. പിന്നെ ന്യൂസ് ചാനൽ എടുത്താൽ ഫുള്ളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഏത് ടോപ്പിക് ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കാനും ഒക്കെ കഴിവുള്ളവരാണ് അവിടോട്ട് പോകുന്നത്. അപ്പൊ ഈ പറയുന്നതെല്ലാം ഇവിടെ രൂപഗോസ്വാമി നമുക്ക് പറയുന്നുണ്ട്. ഈ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ഒരു തവള കിടന്ന് കരയുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. പോക്രോം എന്നാണ് പറയുന്നത്. അതെന്താ? തവള ഇങ്ങനെ കിടന്ന് കരയുമ്പോ എന്താണ് സംഭവിക്കുക? തവള ഇങ്ങനെ കരയുമ്പോ ഒരാളിങ്ങനെ കാത്തിരിക്കും തവളയെ പിടിക്കാൻ. അതാരാണ്? പാമ്പ്. പാമ്പ് ഈ ഇങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ പാമ്പിന് ആ സൗണ്ട് കേട്ടിട്ട് ആ സ്ഥലത്തോട്ട് പാമ്പ് പോയി അതിനെ വിഴുങ്ങും. അപ്പോ ഈ ഇങ്ങനെ ചെലച്ചോണ്ടിരുന്നത് കൊണ്ടാണ് പാമ്പ് വന്ന് അതിന്റെ കെണിയിൽപ്പെട്ടത്. പാമ്പിന്റെ കെണിയിൽ ഈ തവള വന്ന് പെട്ടത് എന്തുകൊണ്ടാ? ഇങ്ങനെ കിടന്ന് ചെലച്ചോണ്ടിരുന്നത്. എന്നാൽ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ആ പാമ്പ് അറിയില്ലായിരുന്നു. അപ്പൊ അതേപോലെ നമ്മൾ അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മൃത്യുവിനെയാണ് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൃത്യുവാണ്. അപ്പൊ മൃത്യുവിനെ ക്ഷണിക്കുകയാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള സംസാരം, ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ രാവിലെ തന്നെ എണീറ്റ ഉടനെ ആദ്യം പത്രം എടുക്കും, പത്രത്തിലുള്ള കാര്യങ്ങൾ വായിക്കും. പിന്നെ TV ഓൺ ചെയ്താൽ ഉടനെ ന്യൂസ് ഇട്ടാൽ തന്നെ ഇപ്പൊ നടക്കുന്ന പല കാര്യങ്ങൾ, അത് ഉള്ള കാര്യം തന്നെ രാവിലെ തൊട്ട് രാത്രി വരെ ഒരേ കാര്യം തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. ക്രിക്കറ്റ്, സിനിമ, ഇപ്പം എലക്ഷൻ വരുന്നോണ്ട് എല്ലാരും പാർട്ടിയെ കുറിച്ചും എലക്ഷന്റെ കുറിച്ചും ഒക്കെ സംസാരമായിരിക്കും. അപ്പൊ ഇതെല്ലാം രൂപഗോസ്വാമി എന്താ പറയുന്നത്? ഇങ്ങനെയൊക്കെ ഉള്ള സംസാരം പോക്രോം നമ്മൾ തവള കിടന്ന് കരയുന്ന പോലാണ്, മരണത്തെ വേഗം വിളിച്ചു വരുത്തുകയാണ്. അപ്പോ ഇതിന് പറയുന്ന ഈ സംവാദത്തെ പറയുന്നതാണ് മുണ്ടൂക ക്രന്ദനം. മുണ്ടൂക ക്രന്ദനം എന്നാണ് പറയുന്നത്. മണ്ടൂക ക്രന്ദനം എന്ന് പറഞ്ഞാൽ ഈ തവളയുടെ കരച്ചില്. അപ്പൊ ഈ ആൾക്കാർ പറയുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട്, കാരണം നമുക്ക് ഒരു പ്രയോജനവും ഇല്ല ഇതൊക്കെ സംസാരിച്ചിട്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ അറിയണ്ടേ, നാട്ടില് ഇവിടെ ജീവിക്കുമ്പോൾ ഈ നാട്ടിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ എന്ന്. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കുക, പിന്നെ അതിനെ തന്നെ വീണ്ടും കൂടുതൽ സംസാരിക്കുന്നത് നമ്മളുടെ ആത്മാവിന് ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങളാണ്. കൂടാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് മാത്രമല്ല, ഇവിടെ വേറെ മായാവാദികളുടെ തത്വചിന്തകൾ അതിനെക്കുറിച്ച് പറയുന്നതും മണ്ടൂക ക്രന്ഥനമായിട്ട് നമുക്ക് പ്രഭുപാദർ പർപ്പോട്ടിൽ പറയുന്നുണ്ട്. കാരണം അതും ശൂന്യവാദികൾ സംസാരിക്കുന്ന നിർഗുണ ബ്രഹ്മവാദികളുടെ സംസാരം, മായാവാദികളുടെ ദാർശനികളുടെ സംവാദം, ഇതെല്ലാം മണ്ടൂക ക്രന്ഥനത്തിലേക്ക് ഉപമിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ശരിക്കും ഈ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷ നേടത്തില്ല. ഇതൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ജനന മരണത്തിലേക്ക് വരും. അതാണ് മൃത്യുവിനെ വിളിച്ചു വരുത്തുന്നു എന്ന് പറഞ്ഞാൽ. വീണ്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കാതിരുന്നാൽ നമ്മൾ മരിക്കാതെ എന്നേക്കുമായിട്ട് ജീവിച്ചിരിക്കും എന്നല്ല അർത്ഥം. ജനന മരണ ചക്രത്തിൽ വീണ്ടും നമ്മൾ വീണോണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നാവ് തന്നത് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാനല്ല. അതുകൊണ്ട് നമ്മുടെ ആത്മാവിന് ഒരു പ്രയോജനവും ഇല്ല. നമ്മളെല്ലാം ശരീരമല്ല ആത്മാവാണെന്ന് നമുക്ക് മനസ്സിലാക്കി. അപ്പൊ ആത്മാവിന് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ ആണ് സംസാരിക്കേണ്ടത്. അപ്പോ ചിലർ വിചാരിക്കുമോ, ഇവിടെ എനിക്ക് ചുറ്റും ഭൗതികവാദികളാണ്, ഞാൻ ഇനി ആരോടും മിണ്ടില്ല, ഞാൻ ഇങ്ങനെ മൗനവ്രതം ആചരിക്കുകയാണ്, മിണ്ടാതിരിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതാണോ ഉദ്ദേശിക്കുന്നത്? ആരോടും മിണ്ടാതെ ഞാൻ ഭൗതികമായിട്ടുള്ളതൊന്നും സംസാരിക്കില്ല, എനിക്ക് ഇതൊക്കെ തവളയുടെ ക്രന്ദനം പോലെയാണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കാതെ മിണ്ടാതിരിക്കണം, മൗനം പാലിച്ചിരിക്കണം എന്നാണോ? അങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
കൂടാതെ അങ്ങനെ ഇരുന്നിട്ട് ഒരു പ്രയോജനമില്ല. നമ്മൾ നമ്മളുടെ വാക്കുകളെ ഉപയോഗിക്കണം. അതെങ്ങനെ ഉപയോഗിക്കണം? എങ്ങനെയായിരിക്കാം ഉപയോഗിക്കേണ്ടത്? ഹരേ കൃഷ്ണ. പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല. ആ, നമ്മൾ പക്ഷെ എന്ത് സംസാരിക്കണം? നമ്മൾ മിണ്ടാതെ വായും പൂട്ടി ഇരിക്കാനാണോ? നമ്മളെ കൃഷ്ണ വിഭവത്തിലുള്ള ആ, കാര്യങ്ങൾ ഭഗവാനെ പറ്റി സംസാരിക്കുക. ഭഗവാനെ പറ്റി സംസാരിക്കാം. അതാണ്. അപ്പൊ നമ്മൾ മിണ്ടാതിരിക്കാന്നല്ല, നമുക്ക് നമ്മളുടെ വാക്കുകളെ ഉപയോഗിക്കാം. എങ്ങനെ? കൃഷ്ണ കഥനത്തിലൂടെ ഭഗവാന്റെ ഭക്തിപൂർവമായി ഭഗവാനെ കീർത്തനം ചെയ്യാം. ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ ഇവയെക്കുറിച്ചെല്ലാം നമുക്ക് ഭാഷണം ചെയ്യാം. അങ്ങനെ വാതോരാതെ നമുക്ക് ആ കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾക്ക് നാവ് തന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ സംസാരിക്കാനല്ല, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട്, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഗുണങ്ങൾ, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാൻ, ഇതിനെല്ലാമാണ് നമ്മൾ നമ്മളുടെ നാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകളെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മൃത്യുവിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുമെന്ന് പറയാം. ഉപയോഗശൂന്യമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കരുത്. പുസ്തകങ്ങൾ, പത്രങ്ങൾ, TV, റേഡിയോ, ടോക്ക് ഷോകൾ, ഇന്റർനെറ്റ് ഇതെല്ലാം ഉപയോഗശൂന്യമായ സംസാരമാണ്. ഉദാഹരണം, ഭൗതികവാദി. ആത്മീയ ഉന്നമനത്തിന് നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത്? കൃഷ്ണാവബോധത്തിലൂടെ, കൃഷ്ണകഥാശ്രവണ സങ്കീർത്തനത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ വാക്കുകളെ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന എല്ലാം ഭൗതികമായിട്ടുള്ള സംസാരങ്ങളാണ്. ഇപ്പൊ ഒരു വീട്ടില് TV ഇല്ലാത്ത വീടുകളില്ല. ഇപ്പൊ TV പോലും വേണ്ട, എല്ലാവരുടെയും കയ്യിൽ മൊബൈലാണ്, ഇന്റർനെറ്റ് ഉണ്ട്. അപ്പൊ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിലെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഇരിക്കുന്നത്. അതെല്ലാം എന്താണ്? മുണ്ടക ക്രന്ഥനങ്ങളാണ്. എന്നാൽ നമ്മൾ കൃഷ്ണാവബോധപരമായിട്ട് നമുക്ക് ഈ പറയുന്ന എല്ലാ വസ്തുക്കളും, TVയും നമുക്ക് കൃഷ്ണാവബോധപരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് ആൻഡ്രോയിഡ് TV ഉണ്ട്, അതിൽ ഇന്റർനെറ്റ് ഒക്കെ എടുക്കാൻ പറ്റും. അതിലെടുത്ത് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ലെക്ചേഴ്സ് കേൾക്കാം. ഇപ്പൊ തന്നെ നമ്മൾ ഈ കയ്യിലുള്ള ഫോണും നമ്മുടെ ലാപ്ടോപ്പും ഒക്കെ എന്തിനു ഉപയോഗിക്കുന്നു? അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും യുക്തവൈരാഗ്യം, എന്ത് വസ്തു കിട്ടിയാലും അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളുടെ വാക്കിനെ ഭഗവാന്റെ കൃഷ്ണകഥാശ്രവണ സങ്കീർത്തനത്തിലൂടെ ഉപയോഗിക്കാം. ഇനി നമുക്ക് രണ്ടാമത് മനസ്സ്. വാചോ വേഗം കഴിഞ്ഞു. ഇനി മനസ്സ്. മനസ്സിനെ നിയന്ത്രിക്കാം. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാം കൂടിക്കിടക്കുന്നതാണ്, ചിന്തകളും എല്ലാം കിടക്കുന്നതാണ് മനസ്സ്. മനസ്സാണ് രാജാവ്. ശുദ്ധമായ മനസ്സ്, ശുദ്ധമായ ഇന്ദ്രിയങ്ങൾ. ആത്മീയ അധപ്പതനം. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കൃത്രിമ ശ്രമം. മനസ്സിനെ നമുക്ക് കൃത്രിമമായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ആത്മീയമായി പുരോഗതി നേടാൻ സാധിക്കില്ല. മനസ്സ്, ഇപ്പൊ നാമം ജപിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മളുടെ മനസ്സ് വേറൊരിടത്തായിരിക്കും. നമ്മളുടെ കയ്യിലെ വിരലില് ഓരോ ബീറ്റ്സും ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളുടെ നാവില് നാമവും ജപിക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് ഇവിടെ ഒന്നും അല്ല, നാമം കേൾക്കുന്നില്ല. വീട്ടിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങൾ, ഇനിയുള്ള കാര്യങ്ങൾ, ഇനി എന്തായിരിക്കും, അല്ലെ ഭൗതികമായിട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് മനസ്സ് ചിന്ത പോകും. അപ്പൊ അതിനെ നമ്മള് കൃത്രിമമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മൾ ആ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം? മനസ്സിനെ ഹരേ കൃഷ്ണ. ഫുൾ പേജ് കാണുന്നില്ലേ മാതാജി? എന്തോ മാതാജി? മനസ്സ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ പോയിന്റില് അതില് 2 പോയിന്റ് കാണുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആക്കിയിട്ടില്ല. ഓക്കെ വന്നിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ. ശരി. ഇപ്പൊ കാണുന്നുണ്ട് മാതാജി, ഇപ്പൊ കാണുന്നുണ്ട്. ചെറുതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഫുൾ സ്ലൈഡ് കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം? മനസ്സില് ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. കൃഷ്ണനെ കുറിച്ചും, കൃഷ്ണനെ ഏറ്റവും നന്നായിട്ട് ഞാൻ എങ്ങനെ സേവനം ചെയ്യും എന്നുള്ള കാര്യങ്ങളെ ചിന്തിച്ച് മനസ്സിനെ ഫ്രീ ആയിട്ട് വിടരുത്.
ഐഡിൽ മൈൻഡ് ഈസ് ഡെവിൾസ് വർക്ക്ഷോപ്പ് എന്ന് പറയും. അപ്പം വെറുതെ ഇരിക്കുമ്പോഴാണ് മനസ്സിൽ ഓരോ അനാവശ്യ ചിന്തകൾ വരുന്നത്. വെറുതെ ഇരുത്തരുത്. മനസ്സിൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. എങ്ങനെ എനിക്ക് കൂടുതൽ കൃഷ്ണാബോധത്തിൽ ഇമ്പ്രൂവ് ചെയ്യാം, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം. മനസ്സിനെ എപ്പോഴും എൻഗേജ്ഡ് ആക്കണം. ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ കേൾക്കുന്നു, ക്ലാസ്സിൽ കയറി അതിനെക്കുറിച്ച് നമ്മൾ ആ നോട്ട്സ് ഒക്കെ എഴുതിയെടുക്കുന്നു, പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ഇത് എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് നമ്മൾ കൂടുതൽ ബുക്ക് വായിക്കുന്നു. അപ്പോഴെല്ലാം മനസ്സ് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കണം. അല്ലാതെ വേറെ രീതിയിൽ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള വഴി ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. മനസ്സിന് രണ്ട് പ്രക്ഷോഭ അതെ, ഏത് പാട്ട്? അത് വേണേ തറവാട്ടിൽ പോസ്റ്റ് ചെയ്യാം അല്ലേ? നാമ്പീനെ പറയുന്നത് നമ്മൾ വെറുതെ ഭാര്യയുടെ ഒന്നും ആകുന്നില്ല. കവിത ആവില്ല. അതൊന്നും നമ്മൾ ചെയ്യേണ്ടത് ചീപ്പാതൊന്നും അല്ലെങ്കിൽ കുച്ചാണ് വേണമെന്നുള്ളതൊക്കെ ഇതൊക്കെ കൂടുതൽ പറയാണ്. അപ്പൊ തന്നെ തോന്നി കുച്ചത്തില ചോദിക്കണം. മനസ്സിലായി കേട്ടോ, കുച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഹരേ കൃഷ്ണ. കേൾക്കാമോ? ഇല്ല, കേൾക്കാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ? ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഹരേ കൃഷ്ണ. ഇപ്പൊ സൗണ്ട് കേൾക്കണം മാതാജി. ഹരേ മാതാജിയുടെ സൗണ്ട് ഇപ്പൊ മാതാജിയുടെ സൗണ്ട് കേൾക്കണം. മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ? ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ? എന്റെ സൗണ്ട് കേൾക്കാമോ? കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ. ഇടയ്ക്ക് നെറ്റ് കട്ടായി പോയി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മള് മനസ്സിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ മനസ്സിന് രണ്ട് കാര്യങ്ങളാണ്: അവിരോധ പ്രീതി, വിരോധയുക്ത. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായ ആഗ്രഹങ്ങളാണ്. നമ്മളടുത്ത് ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് അത് അനുവദിക്കില്ല. മനസ്സിന് അങ്ങ് ഒരുപാട് ത്വരയായിരിക്കും ആ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട്. രണ്ടാമത് വിരോധയുക്ത ക്രോധ. വിരോധയുക്ത ക്രോധ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ല, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിരാശ ഉണ്ടാവും. ആ നിരാശ കാരണം ഉണ്ടാകുന്ന കോപം, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. നമ്മള് ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം പറയുന്നു: ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, ധ്യായതേ വിഷയാൻ പുംസ, സംഗസ്തേഷുപജായതേ, സംഗാത് സഞ്ജായതേ കാമ, കാമ ക്രോധാഭിജായതേ. അപ്പൊ കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാകുന്നു. അപ്പൊ അത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ക്രോധത്തിലേക്ക് വഴിതിരിക്കുകയാണ്. അപ്പൊ മനസ്സിലാണ് എല്ലാ ആഗ്രഹങ്ങളും കൂടി നിൽക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മൾ വേറെ എന്തൊക്കെ മൈൻഡ് കൺട്രോൾ റെമഡീസ് നോക്കിയാലും അതുകൊണ്ടൊന്നും നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. കുറച്ചു നേരത്തേക്ക് താൽക്കാലികമായിട്ട് പറ്റുമായിരിക്കും. ഒരേ ഒരു വഴി, അത് ഭഗവാനെ സ്മരിക്കുക. ആത്മീയ ഉണർവ് ഉണ്ടാകും. ഭഗവാനെ സ്മരിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അർജുനൻ തന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിൽ അർജുനൻ പറയുന്നുണ്ട്. അർജുനൻ പറഞ്ഞ ആ ശ്ലോകം ഓർമ്മയുണ്ടോ? ശ്ലോകം അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് പറയുന്നത്? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലവത്തര
തസ്യാഹം നിഗ്രഹം മന്യേ വായുരിവാസ് ദുഷ്കൃതം. വായുവിനെ എനിക്ക് നിയന്ത്രിക്കാം, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാണ് കൃഷ്ണ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് ഉത്തരം പറയുന്നത്? ശരിയാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ 2 വരികൾ പറയും. എന്താണ് പറയുന്നത്? അഭ്യാസം കൊണ്ട്. അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ദുഷ്കൃതം. അപ്പൊ അഭ്യാസം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ നിയമങ്ങൾ പാലിക്കണം. അഭ്യാസവും നിയമം അത് അനുസരിച്ച് പോകുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പം പ്രാക്ടീസ് ചെയ്യേണ്ട എന്താണ്? നമ്മൾ നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ 4 യമനിയമങ്ങൾ പാലിക്കണം. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുമ്പോൾ നമുക്ക് സംതൃപ്തി ഉണ്ടാകും. ഇനി 3ാമത് പറഞ്ഞിരിക്കുന്ന ക്രോധം, നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുക. അപ്പൊ ദേഷ്യം എങ്ങനെയാ വരുന്നത്? നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ കോപമുണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് ഉള്ള കുട്ടികൾക്ക് ഈ ഒരു ജനറേഷനിലുള്ളവർക്ക് ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യം വന്നാൽ എന്ത് ചെയ്യുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. വളരെ പ്രവർത്തികളിലേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോ ഈ ദേഷ്യം, ക്രോധം ഒരു മനുഷ്യന്റെ മോഹം നിറവേറ്റാത്തപ്പോൾ ഉദിക്കുന്നതാണ്. അതാണ് ഭഗവത്ഗീതയിലെ 2.62 പറയുന്ന അധ്യായതേ വിഷയപുംസ സംഗസ്തേ ശുഭജായതേ സംഗാത് സഞ്ജായതേ കാമ കാമ ക്രോധാഭിജായതേ. അപ്പൊ ഒരു വിഷയത്തെ നമ്മൾ കണ്ടു, അതിൽ നമ്മൾ ആകൃഷ്ടരായി, അതിൽ കാമമുണ്ടായി, ആ കാമം സാധിക്കാതെ വരുമ്പോ ക്രോധമുണ്ടാവും. ക്രോധം ഉണ്ടായാൽ എന്താ? ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ. ക്രോധം കൊണ്ട് നമ്മൾക്ക് ഇല്യൂഷൻ ആവും. പിന്നെ നമ്മളുടെ ഓർമ്മശക്തിയെ ഇല്ലാതായിപ്പോ. നമ്മൾ പണ്ട് ചെയ്ത നല്ലത് ഏത് ചീത്ത ഏത് എന്നുള്ള വിവേക ബുദ്ധി ഇല്ലാതായിപ്പോ. അങ്ങനെ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നു. അതാണ് ക്രോധം കൊണ്ടുള്ള പരിണിത ഫലം. പരിണിത ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ പാപത്തിലേക്ക് പോവുകയാണ്. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതി ഭംശോ ബുദ്ധിനാശോ, ബുദ്ധിനാശ വിനശ്യതി. ഇന്ന് നമ്മള് പല ന്യൂസും കേൾക്കുന്നുണ്ട്. ഓരോരുത്തരെ കൊല്ലുന്നത്, ഒരു അമ്മ തന്നെ മക്കളെ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ഇതൊക്കെ എന്താണ്? അവരുടെ ആഗ്രഹം, മോഹം നിറവേറ്റാതെ ഉദിക്കുന്നതാണ്. അതിനുവേണ്ടി എന്തും ചെയ്യും. അത് മോഹം നിറവേറ്റാതെ വരുമ്പോൾ അവരുടെ ക്രോധം കൊണ്ട് അവർക്ക് സമ്മോഹം ഉണ്ടാവുന്നു. സമ്മോഹം കൊണ്ട് സ്മൃതി, ഓർമ്മ നഷ്ടപ്പെടുന്നു. സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ, ബുദ്ധി നശിക്കുന്നു. ശരിയും തെറ്റും വേണ്ടതും വേണ്ടാത്തതും ഒക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി നശിക്കുന്നു. ബുദ്ധിനാശോ വിനശ്യതി. അങ്ങനെയുള്ളതാണ് ക്രോധം. ആ ക്രോധത്തെ നമ്മൾ നിയന്ത്രിക്കണം. കോപം എറിയാനുള്ള ഉദ്ദേശത്തോടെ ചൂടുള്ള കൽക്കരി പിടിക്കുന്നതുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ക്രോധത്തെ നമ്മൾ എന്ത് ചെയ്യണം? ക്രോധം നമുക്ക് വരാതിരിക്കില്ല, എല്ലാവർക്കും ക്രോധം ഉണ്ടാവും. പക്ഷെ ആ ക്രോധം നമ്മൾ നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. കൃഷ്ണാവബോധപരമായിട്ടുള്ള രീതിയിൽ നമ്മൾ കോപത്തെ നിയന്ത്രിക്കാം. അങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്. നമുക്ക് ഒരു കാര്യം പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ ദേഷ്യം വന്നാൽ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് അങ്ങ് പോവുക. അവിടെ നിന്ന് നമ്മൾ ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ നിൽക്കരുത്. നമ്മൾ അവിടുന്ന് പോവുക. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മഹാമന്ത്രം ജപിച്ച് അങ്ങ് നമ്മൾ കൺട്രോൾ ചെയ്യുക. അതാണ് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്രോധം നമ്മൾ യൂസ് ചെയ്യേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. അതേതാണ്? ഭഗവാന്റെ കുറിച്ചോ ഭഗവാന്റെ ഭക്തന്മാരെയോ നിന്ദിക്കുന്ന സമയത്ത് നമ്മൾ കോപത്തെ ഉപയോഗിക്കാം. കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ നമ്മുടെ കോപത്തെ നിയന്ത്രിക്കാം. മറ്റുള്ള കാര്യത്തിൽ നമ്മൾ കോപിക്കരുത്. നമ്മളുടെ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിൽ ആവശ്യമുള്ളപ്പോൾ നമ്മൾ ക്രോധപ്പെടണം. ഇപ്പൊ കുട്ടികൾ തെറ്റ് ചെയ്താൽ നമ്മൾ ദേഷ്യപ്പെട്ട് ഒരമ്മ കുട്ടിയെ വഴക്ക് പറയണം. അവിടെ നമ്മൾ ക്രോധം ഉപയോഗിക്കേണ്ടത് അതും ഭഗവാന്റെ സേവനമാണ്. കാരണം നമ്മുടെ കുട്ടി നമ്മുടെ സംരക്ഷണത്തിൽ വന്നത് അത് ഭഗവാന്റെ ഭഗവാന്റെ അറേഞ്ച്മെന്റ് ആണ്. നമ്മളുടെ കടമയാണ് നമ്മളുടെ കുട്ടിയെ നേരെ കൊണ്ടുപോവുക. അവിടെ നമ്മൾ ക്രോധം ഉപയോഗിക്കാം. അതുപോലെ മറ്റുള്ള സന്ദർഭത്തിൽ ക്രോധം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ ആ കോപത്തെ ഉപയോഗിക്കണം. അതിനുള്ള ഉദാഹരണം 3 ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്നു. ജഗായി മതായി. ജഗായി മതായിയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ. ജഗായി മതായിയെ വളരെ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള നിയമങ്ങളൊന്നും പാലിക്കാത്ത ബ്രാഹ്മണ കുലത്തിലാണ് ജനിച്ചതെങ്കിലും വളരെ പാപികളായിട്ടുള്ള വ്യക്തികളായിരുന്നു.
അവരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനാണ് നിത്യാനന്ദ പ്രഭു അവരെ സമീപിക്കുകയും നാമം ജപിക്കാൻ പറയുകയും അങ്ങനെ അദ്ദേഹത്തെ നിന്ദിക്കുകയും കൂടാതെ അദ്ദേഹത്തെ ഈ ഒരു കലം വെച്ച് തലക്കടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ആരാണ് ഓടിയെത്തിയത്? അവരെ കോപിഷ്ഠനായിട്ട് ചൈതന്യ മഹാപ്രഭു അവിടെ നേരെ എത്തി, കോപിച്ചുകൊണ്ടെത്തി. ചൈതന്യ മഹാപ്രഭു വന്നത് തന്നെ തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന, നമ്മളെ ഏറ്റവും പുല്ലിനേക്കാൾ എളിയവനും മരത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനും ആയിരിക്കണം എന്ന് പറഞ്ഞ ചൈതന്യ മഹാപ്രഭു ഇവിടെ ദേശിച്ചു നിൽക്കുകയാണ്. അപ്പൊ ആ ക്രോധം ആവശ്യമാണ്. ആ ക്രോധം എന്തിനാണ്? തന്നോട് കാണിക്കുന്ന എല്ലാത്തിനെയും താൻ സഹിക്കും, പക്ഷേ തന്റെ ഭക്തനെ ആയിട്ടുള്ള ചൈതന്യ നിത്യാനന്ദ പ്രഭുവിനോട് ചെയ്ത ഈ ഒരു പ്രവൃത്തി അദ്ദേഹം സഹിച്ചില്ല. അദ്ദേഹം കോപിഷ്ഠനായിട്ട് നിന്നു. അപ്പൊ അതുപോലാണ് കൃഷ്ണനെയോ കൃഷ്ണ ഭക്തന്മാരെയോ നിന്ദിക്കപ്പെടുമ്പോൾ അപ്പോൾ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അത് സത്യമാണ്. അതിന് അങ്ങനെ ക്രോധത്തെ നമുക്ക് ഉപയോഗിക്കാം. ഇനി മറ്റൊരു ഉദാഹരണം ഹനുമാനാണ്. ഹനുമാൻ തന്റെ ക്രോധത്തെ എങ്ങനെയാണ് ഉപയോഗിച്ചത്? അദ്ദേഹം ലങ്കയെ മൊത്തവും അഗ്നിക്ക് ഇരയാക്കി. എല്ലായിടത്തും തീയിട്ടു അല്ലെ. അപ്പൊ ദേഷ്യം കൊണ്ട്, അത് പക്ഷെ ഭഗവാന്റെ സേവനമായിട്ടാണ് ചെയ്തത്. രാമചന്ദ്രനെ പ്രീതിക്കായിട്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തെ സേവനം എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ ദേഷ്യത്തെ ലങ്കയെ മൊത്തം കത്തിച്ചാണ് ഉപയോഗിച്ചത്. ഇനി അർജുനനാണ് മറ്റൊരു ഉദാഹരണം. അർജുനൻ എങ്ങനെയാണ് ക്രോധത്തെ ഉപയോഗിച്ചത്? ഭഗവാൻ നിർദ്ദേശിച്ചു, നീ യുദ്ധം ചെയ്യൂ. അപ്പം യുദ്ധം ചെയ്യണമെങ്കിൽ ദേഷ്യം ഉണ്ടാകണം. ദേഷ്യം ഇല്ലാതെ നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി അദ്ദേഹം കോപത്തെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ കോപമെല്ലാം നിയന്ത്രിതമായിട്ടുള്ള കോപമാണ്, ഈ ക്രോധം. അങ്ങനെ നമുക്ക് ക്രോധത്തെ ഉപയോഗിക്കാം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ വരുന്ന ക്രോധം ഉപയോഗിക്കാം. മറ്റു തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനായിട്ടും, ഞാൻ ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല, ഞാൻ ആഗ്രഹിച്ച വസ്തു കിട്ടിയില്ല, ഞാൻ ആഗ്രഹിച്ച വീട് കിട്ടിയില്ല, അങ്ങനെയുള്ള ക്രോധം അത് നമ്മൾ പാടെ ഒഴിവാക്കണം. അങ്ങനെയുള്ള ആ ക്രോധത്തിന്റെ ത്വരയെ ഒഴിവാക്കണം എന്നാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു പടത്തിൽ കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് പറയാമോ? വേണുഗോപാൽ പ്രഭു, കാണാമോ ഈ ഒരു പിക്ചർ ഇവിടെ കാണിച്ചിരിക്കുന്ന? ജഡായു മാതാജിന്റെ അതല്ലേ? ആ അതെ, ജഗായി മതായി അല്ലെ. ഈ നിൽക്കുന്ന ആരാണ് ചക്രവുമായിട്ട് എന്തി നിൽക്കുന്നത്? നിത്യാനന്ദ പ്രഭു. ഓക്കെ, നിത്യാനന്ദ പ്രഭു അല്ല, ഈ മഞ്ഞ ഡ്രസ് ഇട്ടിരിക്കുന്ന ചൈതന്യ മഹാപ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭു ദേശിച്ചു വന്ന് അവരെ കൊല്ലാനായിട്ട് ചക്രം ഏന്തി വന്നു. അപ്പൊ നിത്യാനന്ദ പ്രഭുവാണ് ഇവിടെ നിന്ന് അരുത്, അവരെ ഒന്നും ചെയ്യരുത്, അങ്ങയുടെ ഈ ഒരു കാരുണ്യമൂർത്തിയാണ്. കാരുണ്യമൂർത്തിയാണ്, ഇവിടെ ഈ ചക്രം എടുക്കാൻ വേണ്ടി അല്ല വന്നത്, അങ്ങ് അവരോട് ദയ കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നതാണ്. അപ്പൊ അതാണ് അദ്ദേഹം തന്റെ ക്രോധത്തെ ഉപയോഗിച്ചു. അപ്പൊ ക്രോധവും നമുക്ക് കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. അതിന് 3 ഉദാഹരണമാണ് പറഞ്ഞത്: ജഗായി മതായി, ഹനുമാൻ, അർജുനൻ. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം ജിഹ്വ, നാക്ക്. നാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് രുചി. നാവ് കൊണ്ട് 2 കാര്യങ്ങളാ ചെയ്യുന്നത്. ഒന്ന് സംസാരിക്കും, ഒന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കും. അപ്പോ സംസാരിക്കുന്നത് നമ്മൾ വാച്ചോ വേഗത്തിൽ നമ്മൾ കണ്ടു. നമ്മൾ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന എന്തുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്? അനാവശ്യമായി ഭൗതിക കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ആരുടെയോ കരച്ചിലായിട്ട് ഉപമിച്ചിരുന്നു. മണ്ടൂക, പോക്രോം പോക്രോം അല്ലെ, തവളയുടെ കരച്ചിൽ പോലെ. അത് വാക്കുകളുടെ നിയന്ത്രണത്തിനെ കുറിച്ച് പറയും. ഇനി ജിഹ്വ, നമ്മളുടെ രസനം, നാവിന്റെ ത്വര. അത് നമ്മുടെ നാവിന് എന്താണ്? പല ഇനം രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ജനറേഷനിൽ നാവിന്റെ ത്വരയ്ക്ക് ഭയങ്കര ത്വരയാണ് നാവിന്. കാരണം എപ്പോ ഫ്രീ ടൈം കിട്ടിയാലും അവര് നമുക്ക് ഇന്ന് അവിടെ ഒരു പുതിയ ഹോട്ടൽ വന്നിട്ടുണ്ട്, നമുക്ക് അവിടെ പോവാം. വീക്കെൻഡ്സിലെല്ലാം ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, രാത്രിയിൽ പോയി ഭക്ഷണം കഴിക്കുക. അവരെ എൻജോയ്മെന്റ് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്ന് എല്ലാവരുമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പൊ അത് നാവിന് അത്രയും ത്വരയുള്ളത് കൊണ്ടാണ്. നാവിന് എന്ത് ഇഷ്ടമുണ്ടോ അതാണ് കഴിക്കുന്നത്.
നാവിന് ഭക്ഷ്യവസ്തുക്കൾ രുചിക്കാൻ ആഗ്രഹമുണ്ട്. 6 തരം രുചികളാണ് നാവ് രുചിക്കുന്നത്. അപ്പൊ ഈ നാവിനെ എങ്ങനെ നിയന്ത്രിക്കാം? എന്ത് കണ്ടാലും ഒന്നും കഴിക്കാതിരിക്കാനാണോ? അല്ല. നാവിനെ നമുക്ക് പ്രസാദം കഴിച്ച് നാവിനെ നിയന്ത്രിക്കാം. ഭഗവത് പ്രസാദം കഴിക്കാം. ഭഗവത് പ്രസാദം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ്. നിശ്ചിത സമയത്ത് റെസ്റ്റോറന്റുകളിൽ നിന്നല്ല, റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയല്ല. നമ്മളുടെ ശരീരത്തിന് യുക്തമായിട്ടുള്ള ഭക്ഷണം നിശ്ചിത സമയത്ത് സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതെങ്ങനെ? പ്രസാദമാക്കി കഴിക്കുക. പ്രസാദം മാത്രം കഴിക്കുകയുള്ളൂ എന്ന തത്വത്തിൽ ഉറച്ചു നിന്നാൽ നമ്മുടെ ജിഹ്വാ നിയന്ത്രണം സാധ്യമാണ്. പ്രസാദം മാത്രം കഴിക്കുക. പ്രസാദം എന്ന് പറയുമ്പോൾ അവിടെ ഉള്ളി വെളുത്തുള്ളി പാടില്ല. അങ്ങനെയുള്ള ചായ കാപ്പി ഇതൊന്നും ഭഗവാന് ഓഫർ ചെയ്യില്ല. പക്ഷെ നമ്മുടെ നാവിന് എന്താണ്? ഇതെല്ലാം വേണം. പിന്നെ നമുക്കറിയാം മത്സ്യമാംസാദികൾ പാടെ ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണമല്ല ഭഗവാൻ ഇഷ്ടമുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണം. അപ്പൊ 2 തരം ആൾക്കാരുണ്ട്. ചിലര് എന്തും നാവിന് രുചി വരുന്ന എന്തും ഭക്ഷിക്കുന്ന തരം ആൾക്കാരുണ്ട്. പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, ഞാൻ വെജിറ്റേറിയൻ ആണ്, ഞാൻ ഇങ്ങനെ മാംസമൊന്നും കഴിക്കില്ല, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഈ 2 പേരും ജിഹ്വാ സന്ദർപ്പണമാണ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കേണ്ടത് എന്താണ്? ഭഗവാന് ഓഫർ ചെയ്ത പ്രസാദമാണ് കഴിക്കേണ്ടത്. നമ്മൾ വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പ്രസാദം ആക്കണം. ഭഗവാന് ഇഷ്ടമുള്ള പ്രസാദമാക്കണം. അപ്പോ പ്രസാദം കഴിക്കുമ്പോഴും ഒരുപാട് എരിവ്, ഒരുപാട് പുളി, ഒരുപാട് മസാല അങ്ങനെയുള്ള ഭക്ഷണവും നമ്മൾ ഒഴിവാക്കും. നമ്മളെല്ലാം മിതമായിട്ടുള്ള രീതിയിൽ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ പ്രസാദം കഴിക്കുമ്പോഴാണ് നമ്മളുടെ ശരീരം കൂടുതൽ, ഇന്ന് ഒരുപാട് പേര് രോഗത്തിന് ഇരയാകുന്ന എന്താണ്? ഈ ഭക്ഷണ രീതി തന്നെയാണ് ഈ രോഗങ്ങൾക്കെല്ലാം കാരണം. ഒരു 40 വയസ്സാകുമ്പോഴേ എല്ലാവരും രോഗബാധിതരാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം വരുന്നു. ഇതൊക്കെ നമ്മളുടെ ഭക്ഷണ രീതിയാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിലുള്ള ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് യുക്തമായിട്ടുള്ള ഭക്ഷണമാണ്. റെസ്റ്റോറന്റുകളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കഴിക്കുമ്പോൾ നമ്മളെ ശരീരം മാത്രമല്ല നമ്മളുടെ മനസ്സും പൊല്യൂട്ട് ആകുകയാണ്. കാരണം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ എന്താണോ സൂക്ഷ്മമായിട്ട് അതും കൂടെ നമ്മളുടെ അവരുടെ കർമ്മം കൂടെ നമ്മളുടെ ഭക്ഷണത്തിലേക്ക് കയറുകയാണ്. അത് ഒരു ഭൗതികവാദിയോട് പറഞ്ഞാൽ അവരതിനെ തള്ളിക്കളയും. പക്ഷെ ശാസ്ത്രങ്ങൾ നമുക്ക് പറയുന്നുണ്ട്, നമ്മൾ അഗ്നിയിൽ എന്ത് ചൂടാക്കുന്നോ അവിടെ നമ്മളുടെ കർമ്മം അതിലോട്ട് പോകുന്നു. അപ്പം ഈ റെസ്റ്റോറന്റിലൊക്കെ കുക്ക് ചെയ്യുന്ന ആൾക്കാര് കൂടുതൽ പേരും അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് വരുന്നത്. നമ്മുടെ മലയാളികളാണെങ്കിൽ തന്നെ അവരൊക്കെ പല പല മാനസികാവസ്ഥയില് ആയിരിക്കും കുക്ക് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടത്തോടെയോ നമുക്ക് രുചിയായിട്ട് കിട്ടണമെന്നോ ആഗ്രഹമൊന്നും അവർക്ക് കാണില്ല. അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അവരുടെ ആ മനോഭാവം നമ്മളിലേക്ക് വരും. അപ്പോ ഒരു കൊലപാതകിയായിട്ടുള്ള വ്യക്തിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വാസന നമ്മളിലും വരും. നമുക്ക് അങ്ങനെ ഒരു വാസന ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും അത് നമ്മളിലേക്ക് കയറുകയാണ്. നമ്മളുടെ മനസ്സിൽ സൂക്ഷ്മമായിട്ട് ആ കാര്യങ്ങൾ കയറും. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ കുക്ക് ചെയ്തത് ഭഗവാന് സമർപ്പിച്ച് ആഹാരം കഴിക്കുന്നത്, അങ്ങനെയാണ് ജിഹ്വയെ നിയന്ത്രിക്കേണ്ടത്. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നമ്മളുടെ മാനസികാവസ്ഥ വളരെ പ്രധാനമാണ്. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാൻ എങ്ങനെയായിരിക്കും ഭക്ഷണം കൊടുക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നാലേ നമുക്ക് ഏതെങ്കിലും ക്ലാസ് കേട്ടുകൊണ്ട് കുക്ക് ചെയ്യാം, കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് കുക്ക് ചെയ്യാം, നാമജപം കേട്ടുകൊണ്ട് കുക്ക് ചെയ്യാം. അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അവിടെ അത് പ്രസാദമാക്കി കഴിക്കുമ്പോഴാണ് നമ്മുടെ ഈ ത്വക്കിന്റെ ത്വരയും നമ്മളുടെ ഉള്ളിലെ എല്ലാം മലിനമായിട്ടുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നത്. എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ, ആ മലിനമായിട്ടുള്ളതിനെയൊക്കെ നശിപ്പിക്കാനും കഴിയുന്നതാണ് ഈ ഭക്ഷണം. മറ്റുള്ളവരെ കൃഷ്ണാബോധത്തിൽ ഇല്ലാത്ത ആൾക്കാരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള എളുപ്പ വഴിയാണ് ജിഹ്വ. അവരുടെ നാവിലൂടെ നമുക്ക് കൃഷ്ണാബോധത്തോട്ട് കൊണ്ടുവരാം. അതെങ്ങനെയാണ്? അവര് പോലും അറിയാതെ അവർക്ക് ഭക്ഷണം കൊടുക്കുക, പ്രസാദം കൊടുക്കുക. പ്രസാദം കഴിച്ച് അവർക്ക് പയ്യെ നാമം ജപിക്കാനും ഇതിലൊക്കെ താല്പര്യം ഉണ്ടാകുകയും ചെയ്യും. പ്രഭുപാദർ അങ്ങനെയാണ് ചെയ്തത്. പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് അദ്ദേഹം അവിടെ രസഗുള ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ ഈ രസഗുള കഴിക്കാൻ വേണ്ടി, പ്രസാദം കഴിക്കാൻ വേണ്ടി മാത്രം ആൾക്കാർ വരുമായിരുന്നു. അങ്ങനെ അത് കഴിച്ചാണ് ഒരുപാട് പേര് കൃഷ്ണാബോധത്തിലേക്ക് വന്നത്. ഹരേ കൃഷ്ണ.
അപ്പൊ ഇവിടെ നമുക്ക് കാണാം പ്രഭുപാദരെ ഇവിടെ പ്ലേറ്റിൽ പ്രസാദം കഴിക്കുന്നു അല്ലെ. ഇനി അടുത്തത് ഉദരം. ഉദരം എന്ന് പറയുമ്പോൾ വയറില് നമുക്ക് ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാലും രുചി കാരണം നമ്മൾ വീണ്ടും വീണ്ടും അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം. അങ്ങനെ വയറിൽ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ രോഗത്തെയാണ് വരുത്തുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ജീവിക്കാൻ, നമ്മൾ ശരീരം നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കുക. പക്ഷെ ഇന്നുള്ള ആൾക്കാര് കഴിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒരുപാട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറയാം. എല്ലാരും എവിടെ പോകുമ്പോഴും നല്ല ഹോട്ടൽ എവിടാണ് അവിടെ പോയി നല്ല ഫുഡ് കഴിക്കുക. അതിനു വേണ്ടിയാണ് എല്ലാരും ജീവിക്കുന്നത്. ഭക്ഷണം നമ്മുടെ ശരീരം നിലനിർത്താനായിട്ട് ഭക്ഷണം വേണം. എന്നാൽ കഴിക്കാൻ വേണ്ടി ജീവിക്കുക അതൊട്ടും ആത്മീയമായിട്ട് നമുക്ക് പുരോഗതി തരുന്ന ഒന്നല്ല. അപ്പൊ നമ്മൾ ഈ ഉദരത്തെ എങ്ങനെ നിയന്ത്രിക്കും? ഏകാദശി എടുക്കുക, ജന്മാഷ്ടമി, രാമനയം, ഈ മറ്റന്നാൾ രാമനവമിയാണ് ബുധനാഴ്ച. അപ്പൊ അന്ന് നമ്മൾ ഉപവാസം എടുക്കുന്നുണ്ട്, സന്ധ്യ വരെ ഉപവാസം. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ഫെസ്റ്റിവൽസിലെല്ലാം നമ്മൾ വ്രതം എടുക്കുക, എല്ലാ ഏകാദശിയും എടുക്കുക. അങ്ങനെ നമ്മള് ഉദരത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പൊ പറഞ്ഞ നാവ്, നമ്മളുടെ ഉദരം, ഇനി മൂന്നാമത്തത് ജനനേന്ദ്രിയം. ഈ മൂന്നും നമ്മളെ ശരീരത്തിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണ് ഇരിക്കുന്നത്. നാവ്, നാവിന്റെ താഴെ ഉദരം, വയറിന്റെ താഴെ ജനനേന്ദ്രിയം. അപ്പൊ ഇത് മൂന്നും നമ്മളെ നിയന്ത്രിക്കേണ്ടതാണ്. അപ്പൊ ഇത് തുടങ്ങുന്നത് എവിടാ? നാവിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ നാവിനെ ഈ രസം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഈ ജിഹ്വയെ നിയന്ത്രിച്ചാൽ, ജിഹ്വ നിയന്ത്രിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉദരവും പിന്നെ ജനനേന്ദ്രിയവും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ഇതില് ഈ പിക്ചറിൽ കാണാല്ലേ, എല്ലാം എന്ത് കണ്ടാലും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ? മീന്, ആമ, പിന്നെ കുറെ വെജിറ്റബിൾസ്, പക്ഷികള്, മൃഗങ്ങള്, എല്ലാത്തിനെയും ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് അത് ഉദരത്തിലേക്ക് പോകും. ഉദരത്തെ നിയന്ത്രിക്കാനും ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കാനും ആദ്യം നമ്മൾ നാവിനെ നിയന്ത്രിക്കാം. നാവിനെ നിയന്ത്രിച്ച് പ്രസാദം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദരവും ജനനേന്ദ്രിയവും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ജനനേന്ദ്രിയം എന്ന് പറയുമ്പോൾ ജനനേന്ദ്രിയത്തെ അനാവശ്യമായിട്ടുള്ള ബന്ധത്തിൽ ഉപയോഗിക്കാനല്ല. ജനനേന്ദ്രിയം ധാർമ്മികമായിട്ട് നമുക്ക് ഉപയോഗിക്കണം. അധാർമികമായിട്ട് അന്യായമായിട്ടും ജനനേന്ദ്രിയം ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ധാർമ്മികമായിട്ട് ഉപയോഗിക്കുക. ധാർമ്മികമായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിവാഹം കഴിച്ചു സത്പുത്രന്മാരുണ്ടാകാൻ വേണ്ടി ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കുക. അത് ധാർമ്മികമായിട്ടുള്ള ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കുന്നതാണ്. അധാർമികമായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ തൃഷ്ണ കൊണ്ട്, ആ വികാരം കൊണ്ട് നമ്മൾ ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുന്നത് ധാർമ്മികമല്ല. വിവാഹത്തിന് ശേഷവും നമ്മൾ ജനനേന്ദ്രിയം നല്ല പുത്രന്മാരുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഒരാൾ ശരിക്കും താരുണ്യത്തിലെത്തിയാൽ ശാസ്ത്രങ്ങളുടെ അനുശാസനം അനുസരിച്ച് നിയമരീതിയിൽ അയാൾക്ക് വിവാഹം ചെയ്യാം. സത്പുത്രന്മാരുണ്ടാകുന്നതിന് വേണ്ടി ഉത്പാദനേന്ദ്രിയത്തെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് ന്യായാനുസൃതവും ധാർമ്മികവുമാണ്. ഇപ്രകാരമല്ലെങ്കിൽ അയാൾ തന്റെ ജനനേന്ദ്രിയത്തിന്റെ പ്രീതിക്കായി കൃത്രിമ മാർഗങ്ങൾ സ്വീകരിച്ചെന്ന് വരും. നിയന്ത്രണം ഏർപ്പെടുത്തുകയില്ല. ശാസ്ത്രത്തിൽ പ്രതിപാദിച്ച മാതിരി അയാൾ അന്യായമായ ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ വിചാരം, ഉപായാന്വേഷണം, സംഭോഗത്തെ പറ്റിയുള്ള സംസാരം, യഥാർത്ഥ സംഭോഗം എന്നിങ്ങനെയുള്ള അധാർമിക ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ, അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചാൽ അയാൾ മായയുടെ അധീനതയിൽ അകപ്പെട്ടതായി കരുതണം. ഈ നിർദ്ദേശങ്ങൾ ഗൃഹസ്ഥർക്ക് മാത്രമായിട്ടുള്ളതല്ല, ത്യാഗികൾക്കും കൂടിയുള്ളതാണ്. അപ്പൊ അതാണ് നമ്മള് സത്പുത്രന്മാർക്ക്, കൃഷ്ണാവബോധമുള്ള കുട്ടികൾ ഉണ്ടാകാനായിട്ട് നമ്മൾ ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കുക. അനധികൃത ഉപയോഗം എന്ന് പറയുമ്പോൾ ആദ്യം തുടങ്ങുന്ന ചിന്തയിലാണ്. ആദ്യം നമ്മൾ ചിന്തിക്കും ഇങ്ങനെ, ഇപ്പൊ നമ്മൾ ഒരു സ്ത്രീ പുരുഷ ബന്ധം എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അനിയന്ത്രിതമായിട്ടുള്ള അധാർമികമായിട്ടുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളുണ്ട്. വിവാഹിതരായിട്ടുള്ളവർ പോലും പല സ്ത്രീ പുരുഷ ബന്ധങ്ങൾ വരുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് തുടങ്ങുന്നത് ചിന്തയിലൂടെയാണ്. ആദ്യം ചിന്തിക്കും. ചിന്തിച്ചതിന് ശേഷം പിന്നെ അത് ആസൂത്രണം ചെയ്യും, പിന്നെ സംസാരിക്കും. ഇപ്പൊ തന്നെ മൊബൈൽ വന്നിട്ടുള്ളത് കൊണ്ട് ഒരുപാട് പേര് ആ ഫോണില് സംസാരിച്ച് ഏതെങ്കിലും ഒരു ചെറിയ മെസ്സേജ് അറിയാതെ വരുന്ന മെസ്സേജിൽ കൂടെ ആയിരിക്കും തുടക്കം. പിന്നെ ആദ്യം സംസാരിക്കും, പിന്നെ ആസൂത്രണം ചെയ്യും, അതിനെക്കുറിച്ച് ചിന്തിക്കും, പിന്നെ അവര് അതിനെ പ്രവർത്തിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ആണ് അധാർമികമായിട്ട് ജനനേന്ദ്രിയത്തെ ഉപയോഗിക്കുന്നത്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന വ്യക്തി ആരാന്ന് മനസ്സിലായോ? ഈ പടത്തില് ഒരു ബ്രാഹ്മണൻ അജാമിളൻ. അജാമിളന് അതാണ് സംഭവിച്ചത്. അദ്ദേഹം അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അങ്ങനെ സ്വന്തം ഭാര്യയെയും അമ്മയും അച്ഛനെയും എല്ലാരെയും ഉപേക്ഷിച്ച് ആ സ്ത്രീയുടെ പുറകിൽ പോവുകയാണ് ചെയ്തത്. അപ്പൊ ജനനേന്ദ്രിയത്തെ നമ്മൾ സത്പുത്രന്മാരെ, കൃഷ്ണാവബോധപരത്തിലുള്ള ഒരു കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി അത് കൃഷ്ണാവബോധത്തിനായിട്ട് ഉപയോഗിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങുക. അപ്പൊ ഇതാണ് ഈ 6 ത്വരകൾ. അപ്പൊ ഇവിടെ പറയുന്നത് ഈ പറയുന്ന 6 കാര്യങ്ങളെ സഹിക്കുന്നു, പ്രേരണകൾ സഹിക്കുന്നു. ഇത് ബോധപൂർവമായ പ്രവൃത്തിയാണ്, അടിച്ചമർത്തലല്ല. അപ്പൊ ഇതിനെ എന്റെ ഇഷ്ടത്തിനെ അടിച്ചമർത്തുകയാണോ? അല്ല, നമ്മൾ ബോധപൂർവമായിട്ട് ഇതിനെ സഹിക്കണം. ആ തുടക്കത്തിൽ നമുക്ക് ഇതൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ നാമം ജപിച്ചാൽ മതി. നാമം ജപിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഈ തൃഷ്ണയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ഇല്ലാതായി പോകും. ശ്രദ്ധയോടെ നാമം ജപിക്കുക, അതാണ് ഒറ്റ സൊല്യൂഷൻ. ഈ ഒരു ശ്രദ്ധയോടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ ദിവസവും 16 മാല ജപിക്കുമ്പോൾ നമ്മള് ഒരു എഫേർട്ടും എടുക്കണ്ട, ഈ 6 ത്വരകളും ഓട്ടോമാറ്റിക്കലി നിയന്ത്രിതമാവും. കാരണം അത്രയും ശക്തിയാണ് നമ്മളുടെ നാമജപത്തിന്. ഇതൊന്നും അടിച്ചമർത്തുകയല്ല, ബോധപൂർവമായ പ്രവൃത്തിയാണ്. അപ്പൊ ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനെ എന്ത് വിളിക്കും? അങ്ങനെയുള്ളവനെയാണ് ധീരൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ധീരനായിട്ടുള്ള വ്യക്തിക്ക് ഈ ലോകത്ത്, ഈ ഭൂമിയിലെ എല്ലാരെയും ശിഷ്യരാക്കാൻ സാധിക്കും. അതായത് അവരെ എല്ലാവരുടെയും ഗുരുവാകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയാണ് എന്ന് ഇവിടെ പറയുന്നു. അപ്പൊ സ്വാമി ആയിട്ടുള്ളവർ ഈ 6 കാര്യങ്ങളെ നിയന്ത്രിച്ചവരായിരിക്കും. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഗോക്കളെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ്. ഇന്ദ്രിയങ്ങളുടെ അധിപൻ. ഗോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നൊരു അർത്ഥമുണ്ട്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ അധിപനാണ് ഗോസ്വാമി. അപ്പൊ സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സ്വാമിയാണ്, ഇന്ദ്രിയങ്ങളുടെ എല്ലാം സ്വാമിയാണ്. അപ്പോ ഈ ഗോസ്വാമി ആയിട്ടുള്ള വ്യക്തി ഈ 6 കാര്യങ്ങളും നിയന്ത്രിച്ചവനായിരിക്കും. ഗോദാസൻ അല്ല. ഗോദാസൻ എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങളും നിയന്ത്രിക്കാൻ പറ്റാത്ത ഇന്ദ്രിയങ്ങളുടെ അടിമയായിട്ടുള്ളവനാണ് ഗോദാസൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ശ്ലോകം. അപ്പൊ 6 കാര്യങ്ങൾ ഏതൊക്കെയാന്ന് മനസ്സിലായോ? ഹരേ കൃഷ്ണ. പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്കൊന്ന് പറയാൻ പറ്റുമോ 6 കാര്യങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങൾ? ഹരേ കൃഷ്ണ. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥരം. ഹരേ. ഈ 6 കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ നമുക്ക് എല്ലാം കൃഷ്ണാവബോധത്തിന് ഉപയോഗിക്കാൻ പറ്റും. വാക്കുകളെ എങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഉപയോഗിക്കാം? വാക്കുകളെ എങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക്? എല്ലാത്തിനെയും നമുക്ക് ഡോറ്റെയിൽ ചെയ്യാണ്. ഒന്നും നമ്മൾ ഉപേക്ഷിക്കുകയല്ല, എല്ലാത്തിനെയും പ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുകയാണ്. അത് കൃഷ്ണാവബോധ പ്രവർത്തനത്തിലാണ്. വാക്കുകളെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാം? ആത്മീയ ഉന്നമനത്തിനുള്ള കാര്യങ്ങൾ സംസാരിക്കുക. നാമം ജപിക്കാം, ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാം, ഭഗവാന്റെ കഥകൾ പറയാം, അല്ലെ? നാവ് കൊണ്ട് ഭഗവാന്റെ ഭക്തിയുതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുക. ഇനി വാചാവേഗം, മനസ്സിനെ നിയന്ത്രിക്കാൻ മനസ്സിൽ എന്തായിരിക്കണം ചിന്തിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാം. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഉന്നമനം വരുത്താം എന്നുള്ള കാര്യങ്ങൾ, ഭഗവാനെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. മനസ്സ് ക്രോധത്തെ കറക്റ്റാ. ക്രോധത്തെ എങ്ങനെ ഉപയോഗിക്കാം? ക്രോധം കൃഷ്ണ ഭക്തന്മാരെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനു വേണ്ടി ഉപയോഗിക്കാം. ഭഗവാനെയോ ഭഗവത് ഭക്തന്മാരെക്കോ എതിരായിട്ട് ആരെങ്കിലും ചെയ്താൽ അവിടെ നമ്മളുടെ ക്രോധം ഉപയോഗിക്കാവുന്നതാണ്.
ഹരിബോൾ. ഇനി വാക്ക്, ക്രോധം. ഇനി ജിഹ്വ, നാവിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? പ്രസാദം മാത്രം കഴിക്കുക. പ്രസാദമായി ആ നാമജപത്തിൽ കൂടെ ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുക അല്ലെ. അങ്ങനെ നമ്മുടെ നാവിന്റെ രുചിയെ നിയന്ത്രിക്കാൻ സാധിക്കും. നാവ്. ഇനി ഉദരത്തെ നിയന്ത്രിക്കാൻ അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മളെ നാവിനെ നിയന്ത്രിച്ചാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ഉദരവും നിയന്ത്രിക്കാൻ പറ്റും. അപ്പം ഭഗവാന്റെ പ്രസാദം തന്നെ ആവശ്യത്തിന് കഴിക്കുക. വലിച്ചു വാരി ഒരുപാട് കഴിക്കരുത്, ആവശ്യത്തിന് കഴിക്കുക. അങ്ങനെ നമുക്ക് ഉദരം നിയന്ത്രിക്കാം. ഉപസ്ഥ എങ്ങനെ നിയന്ത്രിക്കും ജനനേന്ദ്രിയം? ധാർമ്മികമായിട്ട് ഉപയോഗിക്കും. ധാർമ്മികമായിട്ട് കൃഷ്ണാവബോധമുള്ള പുത്രന്മാരെ ഉത്പാദിപ്പിക്കാനായിട്ട് മാത്രം ഉപയോഗിക്കും. പുത്രൻ അല്ലെങ്കിൽ പുത്രി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ച ആളെ എന്ത് വിളിക്കും? ഗോസ്വാമി. ഉത്തമ ധീരൻ. ധീരൻ. ആ ധീരൻ ഒരു ഗോസ്വാമി ആയിരിക്കും. ധീരൻ. അപ്പൊ ആ ധീരനായിട്ടുള്ള വ്യക്തിക്ക് എന്താ കഴിയുക? ലോകം മുഴുവൻ ശിഷ്യന്മാരെ കണ്ടെത്താൻ കഴിയും, ഒരു ഗുരുവായിരിക്കാൻ കഴിയും. ഗുരുവായിരിക്കാം. ഹരിബോൾ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഈ 4 യമനിയമങ്ങളൊന്ന് പറയാമോ മാതാജി? 4 യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് നോ മീറ്റ് ഈറ്റിംഗ്. മീറ്റ് ഈറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. രണ്ടാമത്തേത് നോ ഗാംബ്ലിംഗ്. ഗാംബ്ലിംഗ് എന്ന് പറയുമ്പോൾ ചൂതുകളി കളിക്കാതിരിക്കുക, ഗാംബ്ലിംഗ്, ചൂതുകളി മദ്യം കഴിക്കാതിരിക്കുക, മദ്യം പുകവലി പാടില്ല. ഗാംബ്ലിംഗ്. പിന്നെ ഇൻടോക്സിക്കേഷൻ. മൂന്നാമത്തത് ഇൻടോക്സിക്കേഷൻ. അതിലാണ് മദ്യം കഴിക്കുക, പുകവലിക്കുക, കഞ്ചാവ് അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. അതിൽ തന്നെ വരുന്നതാണ്, ലഹരി പദാർത്ഥത്തിൽ വരുന്നതാണ് നമ്മുടെ ചായയും കാപ്പിയും ഇൻടോക്സിക്കേഷനിൽ വരുന്നതാണ്. ചിലർക്കൊക്കെ ചായ കുടിക്കുമ്പോൾ ഭയങ്കര അഡിക്റ്റ് ആണ്. അവർക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും. കാരണം അതിനകത്ത് ആ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് അഡിക്റ്റ് ആയി പോകുന്നത്. അപ്പൊ ആ ഇൻടോക്സിക്കേഷൻ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി 4മത്തത് ഇല്ലിസിറ്റ് സെക്സ്. ഇല്ലിസിറ്റ് സെക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ പരസ്ത്രീകളായിട്ട് പര സ്ത്രീ പുരുഷ ബന്ധം, വിവാഹേതര ബന്ധം, വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും അന്യ സ്ത്രീ പുരുഷരുമായിട്ടുള്ള ബന്ധം, അത് ഒഴിവാക്കുക. ക്ലിയർ ആണോ പ്രഭുജി? വിപിൻ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ പ്രഭുജി? ക്ലിയർ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. വേറെ ഡൗട്ട് ഒന്നും ഇല്ലെങ്കിൽ ഓക്കെ. എത്രാമത്തെ അധ്യായമാണ് മാതാജി? ഇത് ആദ്യത്തെ ശ്ലോകമാണ്. ആദ്യത്തെ ശ്ലോകം അല്ല, ഭഗവത്ഗീതയിലെ ലെവൽ 3 അല്ലേ ഇത്? അധ്യായം ഇല്ലേ? ഇത് നമ്മള് ലെവൽ 3. 3 പുസ്തകങ്ങളാണ്. ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്. അതിൽ ആദ്യത്തെ പുസ്തകമാണ് ഉപദേശാമൃതം. ശരി. ഇതിലെ അധ്യായങ്ങൾ വരില്ല അല്ലെ? ഇല്ലില്ല. ഈ പുസ്തകം ഇപ്പം നമ്മൾ ഉപദേശാമൃതം എന്ന് പറയുന്ന പുസ്തകമാണ് നമ്മളിപ്പോ നോക്കുന്നത്. അതിൽ 11 ശ്ലോകങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് അടുത്ത ഈശോപനിഷത്ത് എന്ന് പറയുമ്പോൾ അതിനകത്ത് അധ്യായങ്ങളുണ്ട്. അതിലും ശ്ലോകമുണ്ട്. അതിലും ഇതുപോലെ ശ്ലോകങ്ങളാണ്. ആ ശ്ലോകത്തിനെ ബേസ് ചെയ്താണ് പോകുന്നത്. ഭക്തിരസാമൃത സിന്ധുവിലെ അധ്യായമാണ്, ശ്ലോകമില്ല, അധ്യായം. ഇതെല്ലാം 11 ശ്ലോകങ്ങളാണ്. എല്ലായിലും 11 ശ്ലോകമാണോ? ചിലയിൽ കൂടുവോ? ഈ ഉപദേശാമൃതത്തില് 11 ശ്ലോകമാണ്. ഈശോപനിഷത്തില് 19 ആണ്. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. अनंत कोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. हरे कृष्ण.